ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ലക്കി ഡ്രോ 7ാമത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ ലക്കി ഡ്രോ തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ബേർഡിനെ വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ഭാഗ്യം ഈ ലക്കി ഡ്രോയിലൂടെ അവർക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അതിന് സപ്പോർട്ട് നൽകുന്നുണ്ട്. ഇന്നത്തെ ലക്കി ഡ്രോയില് നമ്മൾ നൽകുന്നത് സൺകനൂറിന്റെ ഒരു പെയറാണ്. 7 മാസം കഴിഞ്ഞ ഒരു സൺകനൂറിന്റെ പെയർ, മെയിൽ ഫീമെയിൽ കൺഫേംഡ് വിത്ത് DNA ഉള്ള ക്ലോസ് റിംഗ് ആയ ബേർഡുകൾ, ഒരു പെയർ, നല്ല റെഡ് കളറും നല്ല യെല്ലോയും കയറി വരുന്ന ഒരു പെയറാണ്. ആ ബേർഡിന്റെ ഡീറ്റെയിലേക്ക് നമ്മൾക്ക് കിടക്കാം. 6 മാസം ആവുന്നേ ഉള്ളൂ ബേർഡിന്. ഒരു ബേർഡ് നല്ല റെഡ് കയറുന്നതാണ്, ഒരു ബേർഡ് യെല്ലോഷും കയറുന്ന ബേർഡുകളാണ്. 2 ടൈപ്പ് ബേർഡുകളാണ്. അത് 2-2.5 മാസം കൂടി കഴിഞ്ഞാൽ ചിറകിലൊക്കെ നല്ല മഞ്ഞ കളർ പൊട്ടി വരും. ക്ലോസ് റിംഗ് ബേർഡുകളാണ് വിത്ത് DNA. ഡിഫറെൻറ്റ് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. 2 ടൈപ്പ് കിളികളെ കുഞ്ഞുങ്ങളാണ്. അതാണ് രണ്ടിൻ്റെ ഹെഡും 2 ടൈപ്പ് അയക്കുന്നത്. ഇത് റെഡ് വരുന്ന ബേർഡാണ്, ഇപ്പുറത്തുള്ളത് യെല്ലോ കളർ വരുന്ന ബേർഡുമാണ്. വിങ്സിലൊക്കെ മഞ്ഞ കളർ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. 2-2.5 മാസം കൊണ്ട് നല്ല യെല്ലോ കീറി വരും ബേർഡിന്. ഇന്നത്തെ നമ്മളുടെ ലക്കി ഡ്രോയില് നമ്മൾ ചെയ്യുന്ന രീതികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാൻ ഒരു വാട്സപ്പ് ലിങ്ക് ഇടുന്നുണ്ട്. ആ വാട്സപ്പ് ലിങ്ക് വഴി നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ അവൈലബിൾ ഉള്ള ടോക്കണിന്റെ ലിസ്റ്റ് ഞാൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോക്കണുകൾ പേയ്മെന്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതല്ല, ഇനി നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഒരു നമ്പർ ബുക്കിങ്ങിന് കൊടുക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും നമ്പർ അതിൽ വേണം പേയ്മെന്റ് ചെയ്യാൻ, ഇപ്പോൾ ഒന്നെങ്കിൽ കയ്യിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ കൂട്ടുകാരുടെ നിന്ന് ജസ്റ്റ് സെൻഡ് ചെയ്തിട്ട് വേണം എനിക്ക് തരാന്നുള്ള ആ ഒരു സമയപരിധിക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കുക. അരമണിക്കൂർ മാത്രമേ നമ്മൾ ബുക്കിങ്ങിനായിട്ട് ആ നമ്പർ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ ഓപ്പൺ ആക്കി കൊടുക്കും. അതേപോലെ കഴിഞ്ഞ തവണയെന്ന് ചെയ്തത് വ്യത്യസ്തമായിട്ട് നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാരുടെ നിങ്ങളുടെ നമ്പറുകൾ ലിസ്റ്റ് ചെയ്യുന്നില്ല, പേരുകളാണ് ലിസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും സ്ഥലവും. അപ്പോൾ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ 9846-098-666 ഗൂഗിൾ പേ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. ഈ ബേർഡിന് കണക്കാക്കുന്നത് 30,000 രൂപയാണ്. 100 ടോക്കണുകളാണ് നൽകുന്നത്. 300 രൂപയുടെ 100 ടോക്കണുകൾ നിങ്ങൾ ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത നമ്പറും നിങ്ങളുടെ പേരും സ്ഥലവും കൂടി എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് അയച്ചു തരിക. ആ പേരും സ്ഥലവും നിങ്ങൾക്ക് ലിസ്റ്റിൽ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ 9846-181005 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ലക്കി ഡ്രോ നടത്തുന്ന അല്ലെങ്കിൽ ടോക്കണുകൾ നൽകുന്ന നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അതിനകത്തേക്ക് ടോക്കൺ നൽകുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇതിന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺ നൽകുന്ന സമയം അതുകൊണ്ട് നമുക്കതിന് മറുപടി തരാൻ പറ്റില്ല. അതേസമയം
നിങ്ങൾ സാധാരണ എന്നെ വിളിക്കുന്ന എൻ്റെ നമ്പറിലേക്ക് തന്നെ വിളിക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോഴാണ് എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാർത്ഥ സമയങ്ങളിൽ ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.